ചെറുതോണിയിൽ ആഗ്നസിന്റെ കുടുംബത്തിന് ആകെയുള്ളത് 15 സെന്റ് ഭൂമിയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഓഫീസുകളുമുള്ള ചെറുതോണിയിൽ പക്ഷേ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും താമസിക്കാൻ ആവശ്യത്തിന് ഹോസ്റ്റൽ സൗകര്യങ്ങളില്ല. 5 നിലകളിലായി പണി കഴിപ്പിച്ചിട്ടുള്ള കെട്ടിടത്തിൽ ആഗ്നസിന്റെ കുടുംബം നടത്തുന്ന ഹോസ്റ്റലിൽ 60-ലേറെ താമസക്കാരുണ്ട്. ഈ കെട്ടിടത്തിൽ തന്നെയാണ് ആഗ്നസും കുടുംബവും താമസിക്കുന്നത്. ഇനി കൃഷിയിലേക്ക് വരാം. കെട്ടിടത്തിന്റെ ടെറസ് അപ്പാടെ കൃഷിയിടമാക്കി മാറ്റിയിരിക്കുകയാണ് ആഗ്നസ്. ടെറസ് മാത്രമല്ല, ഇടനാഴികളും ചെറുപാതകളും സൈഡ് വ്യൂ പ്രദേശവുമൊക്കെ പച്ചക്കറി കൃഷിയാൽ നിറഞ്ഞിരിക്കുന്നു. ടെറസിന്റെ മധ്യഭാഗം കോഴി വളർത്തലിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. അലങ്കാര കോഴികളും മുട്ടക്കോഴികളുമൊക്കെ ഈ കർഷകയുടെ ശേഖരത്തിലുണ്ട്. ഹോസ്റ്റലിലെ താമസക്കാർക്ക് നാടൻ പച്ചക്കറിയും സ്പെഷ്യൽ വിഭവങ്ങളുമൊക്കെ ഈ കൃഷിയിലൂടെ ഒരുക്കാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയുണ്ട്. ഒപ്പം കോഴി വളർത്തുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ 10-65 കുട്ടികൾ സ്റ്റാഫ് എല്ലാം കൂടെ താമസിക്കുന്നുണ്ട്. അവർക്കുള്ള മുട്ട ഇപ്പം ഞാൻ ഒരിക്കലും മുട്ട കാശ് കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. പിന്നെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി എടുത്തതിന് ശേഷം ബാക്കി ഹോസ്റ്റലിലേക്ക് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് പച്ചക്കറി, ടെറസ് കൃഷിയും കോഴി വളർത്തലും സംയുക്തമായി ചെയ്യുന്നതിൽ ഗുണങ്ങളേറെ ഉണ്ടെന്നാണ് കർഷകയുടെ പക്ഷം. കൃഷിക്കായി ഗ്രോ ബാഗുകളിൽ ഉപയോഗിക്കുന്ന മണ്ണ് ഒരു വട്ടം കൃഷിക്ക് ഉപയോഗിച്ച ശേഷം കോഴിക്കൂട്ടിലേക്ക് മാറ്റും. കോഴികൾക്കുള്ള ചെറുകീടങ്ങളും മറ്റും ഈ മണ്ണിലുണ്ടാകും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോഴിക്കാഷ്ടം ചേർന്ന ഇതേ മണ്ണ് ചാരവും മറ്റും ചേർത്ത് വീണ്ടും കൃഷിക്കായി ഉപയോഗിക്കാം. ഞാൻ ആദ്യമേ മണ്ണും ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്താണ് പച്ചക്കറിക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൃഷി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ മണ്ണ് കൊണ്ടുപോയി കോഴിക്കൂട്ടിലേക്ക് ഇടും. കോഴീനെ നിലത്തിങ്ങനെ അപ്പോൾ കോഴിക്കാഷ്ടവും അറക്കപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അത് തന്നെ വാരി നമുക്ക് ചട്ടിക്കകത്ത് നിറച്ച് അപ്പോൾ അത് പിന്നെ രണ്ടാമത്തെ കൃഷിയിലേക്കാണ് അത് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ലാഭം ഉണ്ടാകുന്നത്. ചാണകപ്പൊടിയൊന്നും കാശ് കൊടുത്ത് മേടിക്കാതെ ഈ കോഴിക്കാഷ്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് നല്ല വളം കിട്ടുന്നുണ്ട്. പിന്നെ അറക്കപ്പൊടി ഇടുന്നതുകൊണ്ട് മണ്ണിന് നല്ല ഇളക്കം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് നല്ല ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ടെറസ് ഫാമിങ്ങിൽ ചില ടിപ്സും ഈ വീട്ടമ്മ പറഞ്ഞു തരും. ടെറസ് കർഷകർ ശ്രദ്ധിക്കുക. 1 കിലോ മത്തി, 1 കിലോ ശർക്കര ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സ് ചെയ്ത് നമ്മൾ 21 ദിവസം വെക്കും. എന്നിട്ട് അത് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചിങ്ങോട്ട് എടുക്കും. അരിച്ചെടുത്തിട്ട് അതുകൂടി 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 15 ദിവസം കൂടുമ്പോൾ ചെടിക്കല്ല അതിന് അടിക്കും. അപ്പോൾ അത് പെട്ടെന്ന് നല്ല ഫലമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേപ്പെണ്ണയും വെളുത്തുള്ളി ഇടിച്ച് പിഴിഞ്ഞ് അത്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ശകലം സോപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ആ ലൈന് പച്ചക്കറിക്ക് അടിച്ചു കൊടുക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, ഇടുക്കി.